ഹലോ ഗൈസ്, വെൽക്കം ടു ബ്ലൂ വെയിൽ ചാനൽ. നിങ്ങളുടെ സ്വന്തം ചാലക്കുടിക്കാരനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എടുത്തത് മുനമ്പം ബീച്ചിലാണ്. മുനമ്പം ബീച്ച് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. നല്ലൊരു ലൊക്കേഷനാണ് മുനമ്പം ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ കായലും കടലും ഒന്നു ചേരുന്ന ആ സ്ഥലത്താണ് ഇന്നത്തെ വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ പുതിയ പുതിയ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മീൻ കിട്ടുന്ന കാര്യങ്ങൾ വീഡിയോസൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്കിപ്പ് ചെയ്യേണ്ട വീഡിയോ പരമാവധി കാണാൻ നോക്കുക നമ്മുടെ വീഡിയോ.